നിങ്ങൾക്ക് ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ആമസോണിൽ നിന്ന് വാങ്ങേണ്ട ഒരു മസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. അതായത് വായിക്കാൻ തുടങ്ങിയ കുട്ടികളുണ്ടെങ്കിൽ. അപ്പോൾ മോൻ UKG-യിലാണ്. അപ്പോൾ UKG-യിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ബെസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഒരു 10 ബുക്കിൻ്റെ ഒരു സെറ്റാണ്. ഓഫർ പ്രൈസിൽ കിട്ടിയതായിരുന്നു. ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് പറയാമെന്നുള്ളത്. അപ്പോൾ ഇത്രയും നേരം നമുക്കറിയാവുന്ന കഥകളൊക്കെ ഉണ്ടല്ലോ. തേഴ്സ്റ്റി ക്രോ, അതേപോലെ തന്നെ ആമയും മുയലിൻ്റെയും കഥ, ദ ക്യാപ്സുലർ ആൻഡ് ദ മങ്കീസ്, അങ്ങനെ കുറേ കഥകളൊക്കെ. അതേപോലെ ദ ലേസി ഡോങ്കി, അങ്ങനെ കുറേ കഥകളുണ്ട്. ദ ഫോക്സ് ആൻഡ് ദ ഗ്രേപ്സ് ഉണ്ട്. അതേപോലെ അതിൻ്റെ പ്രിൻ്റൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്. കുഞ്ഞു ബുക്കുകളാണ്. ഒരു ബുക്ക് ഒരു കഥ എന്നുള്ള രീതിക്കാണ്. ദ ഹെയർ ആൻഡ് ദ ടോർട്ടോയ്സ് ഉണ്ട്. ദ ഹോണസ്റ്റ് വുഡ് കട്ടർ, ഇതൊക്കെ നമ്മൾ കുഞ്ഞു കാലത്ത് പഠിച്ചതൊക്കെ ആയിട്ടുള്ള കഥകളാണല്ലോ അല്ലേ. പിന്നെ ദ 3 ലിറ്റിൽ പിഗ്സ്, അങ്ങനെയുള്ള കഥകളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റ് നല്ല നീറ്റാണ്, കുറച്ച് സോഫ്റ്റായിട്ടുള്ള പ്രിൻ്റാണ്, ഈസി ആയിട്ട് കീറിപ്പോകുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് ഈസി ആയിട്ട് വായിക്കാനും പറ്റും. അതേപോലെ കളർഫുൾ ആയതുകൊണ്ട് അവർ കുറച്ച് ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അതായത് 10 ബുക്ക് ഒരു സെറ്റായിട്ട് തന്നെ കിട്ടുമ്പോൾ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും അടിപൊളിയായിരിക്കും. പിന്നെ വായിക്കാൻ തുടങ്ങുന്ന കുട്ടികൾക്കാണെങ്കിലും ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയത് തന്നെ വിശ്വകോട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ആ സമയത്താണ് ഞാൻ ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതി വാങ്ങിയതാണ്. ഇത് കിട്ടിയത് അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ അവിടെ എൻ്റെ കുറേയൊക്കെ എഴുതി നോക്കുകയൊക്കെ ചെയ്തു. അവൻ്റെ ഒരു ശീലമാണ്, എന്തെങ്കിലും ഒരു സ്റ്റോറി ബുക്ക് കിട്ടിയാൽ അവനത് വേറെ ബുക്കിലേക്ക് അത് കോപ്പി ചെയ്യും കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര ഹാപ്പി ആയിരുന്നു അതൊക്കെ കിട്ടിയപ്പോൾ. അവൻ അതേപോലെ തന്നെ അനിയത്തിക്ക് ഷെയർ ചെയ്തു. ഷെയറിങ് ഈസ് കെയറിങ് എന്നാണല്ലോ. അപ്പോൾ അതേപോലെ ഷെയർ ചെയ്തു, അവളത് തിരിച്ച് കൊടുത്തു. അങ്ങനെ അവർ ഹാപ്പിയായി. കുറേ കഥകളൊക്കെ വായിച്ചു.